ൂചന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ശ്രീ അധ്യാത്മരാമായണം രാമകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദിരസമസാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമഃ നാരായണായ നമഃ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാകെ. സരിഗപ്പൈരത്താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അമിത ഗുണവാനാം നൃപതി ദശരഥ വരൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവര തുല്യനാം സത്യപരാക്രമ സങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭക്തൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലമനവൃത കൊണ്ടു പരിതാപേന ഗുരുചരണാം വന്ദനം ചെയ്തു ചോദിച്ചിടാനെന്തുവല്ലൂ നന്ദന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിടേണം. പുത്രന്മാരിൽ ഗായകയാലെനിക്കു രാജ്യാദി സമ്പത്തും സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും ഇഷ്ടതബോധനൻ വസിഷ്ഠൻ അത് കേട്ടു ചിരിച്ചു. ദശരഥനൻ അവനോടരുൾ ചെയ്തു, നിനക്കു 4 പുത്രന്മാരുണ്ടായി വരും, അതു നിനച്ചു ഖേദിക്കേണ്ട മാനസീ നരപതി. വൈകാതെ വരുത്തേണ വൃക്ഷസിംഹനെ ഇപ്പോൾ ചെയ്യുക നിഗുണാനിതേ പുത്രകാമേഷ്ടി. പണ്ടു ദശരഥനെന്നൊരു ഭൂപാലൻ ഉണ്ടായി ഭൂമിയിൽ വീരനായി. പണ്ടു ദശരഥനെന്നൊരു ഭൂപാലൻ ഉണ്ടായി ഭൂമിയിൽ വീരനായി. ഭാര്യമാരൊന്നിച്ചു വാണു കാലകാലം സൗഖ്യങ്ങളെല്ലാം അനുഭവിച്ചു. സൗഖ്യങ്ങളെല്ലാം അനുഭവിച്ചു. പുത്രന്മാരില്ലാഞ്ഞു ദുഃഖിച്ചു ഭൂപാലൻ. പുത്രകാമേഷ്ടി കഴിച്ച ശേഷം പുത്രന്മാരില്ലാഞ്ഞു ദുഃഖിച്ചു ഭൂപാലൻ. പുത്രകാമേഷ്ടി കഴിച്ച ശേഷം ഹോമത്തിലുണ്ടായ പായസം കണ്ടിട്ടു കൗസല്യയ്ക്കും നൽകി കൈകേയിക്കും. കൗസല്യയ്ക്കും നൽകി കൈകേയിക്കും. തന്നുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈകുണ്ഠകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്ത് സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാകം ദീക്ഷിച്ചാനതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ദൃശ്യശങ്കനാൽ ചെയ്യപ്പെട്ടൊരാഹോദിയാലേ വിശ്വദേവതാഗണം തൃപ്തമായ തുനേരും. ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വന്യദേവൻ. താവകം പുത്രീയമിപ്പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും. ഭൂപതി പ്രകടന കൊടുത്തു മറിഞ്ഞിതു
താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷിണാം ദശരഥൻ തക്ഷണം പ്രീതിയോടെ കൗസല്യാദേവി കർത്തം കൊടുത്തു നൃപവരൻ ശൈഥില്യമാത്മനാപാതി നൽകിനാൻ കൈകേയിക്കും അന്നേരം സുമിത്രക്കും കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയും മന്നവൻ അതുകൊണ്ടു സന്തോഷം പൂണ്ടാനേറ്റം കൈക്കതികൾക്ക് പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചതും ഒരു മധുകാലം അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിവേകന്മാരെയൊക്കെ വരുത്തി തുടങ്ങിന ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങൾ ഉൽപ്പരാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും കൽപ്പനേനിവാക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞത് സന്താപം ദിനംതോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം സന്തോഷത്തോടവർ പായസം ഭക്ഷിച്ചു സന്തതം മൂവർക്കും ഗർഭമുണ്ടായി സന്തോഷത്തോടവർ പായസം ഭക്ഷിച്ചു സന്തതം മൂവർക്കും ഗർഭമുണ്ടായി ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യമായ ലോകൈകനാഥൻ തികഞ്ഞാതിൻ വിക്ഷേമം കൈകേയി പെറ്റൊരു ബാലനുണ്ടായി ലോകൈകനാഥൻ തികഞ്ഞാതിൻ വിക്ഷേമം കൈകേയി പെറ്റൊരു ബാലനുണ്ടായി വിക്ഷേമം പെറ്റു സുമിത്രയിലോ പെറ്റു മഞ്ഞടൻ പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം മേദദ്ധി രാമായണം.